നമ്മളിന്ന് പോകുന്നത് പാലക്കാടുള്ള കൊല്ലങ്കോടുള്ള ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ എത്തുന്നത്. ഇതിൻ്റെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കൂടി ഇവിടെ വരാൻ എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. ചെല്ലഞ്ചേട്ടൻ്റെ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വന്നത്. നമ്മൾ വന്ന ടൈമിൽ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, 2-3 പേര് മാത്രമേ ഉള്ളായിരുന്നു. ചെല്ലഞ്ചേട്ടൻ്റെ കടയ്ക്ക് വേറെ പ്രത്യേകത, നമ്മൾ ഓല മേഞ്ഞ മേൽക്കൂരയാണ് നമ്മൾ ചെല്ലഞ്ചേട്ടൻ്റെ കട. എനിക്ക് തോന്നുന്ന ഒരു 100 വർഷം പഴക്കം തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ രൂപം ചായക്കടയുടെ. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ പഴയ കാലത്തേക്ക് നമ്മുടെ മനസ്സ് അങ്ങോട്ട് പോകും. പാലക്കാട് വരുമ്പോൾ നമ്മുടെ കൊല്ലങ്കോടുള്ള ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കണേ.